കാണുമ്പോഴേ എന്താന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ, ഇന്ന് വൈകുന്നേരം കട്ടൻ ചായ വിത്ത് പൂവടായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് പൂവാട ഉണ്ടാക്കിയായിരുന്നു. അപ്പൊ നല്ല പൊട്ടാതെ അടിപൊളിയായിട്ട് ഉണ്ടാക്കണം എന്നായിരുന്നു മനസ്സിൽ. പക്ഷെ എന്ത് ചെയ്യാനാ, പോതിയാപ്പത്തിന് പൂവട പൊട്ടാൻ തുടങ്ങിട്ടോ. അപ്പൊ ഞാൻ ആദ്യം ഉണ്ടാക്കി തുടങ്ങിയപ്പോഴൊക്കെ നല്ല ഡിസൈനിലൊക്കെ ഉണ്ടാക്കിട്ടോ. പൂവടന്റെ സൈഡിൽ ഉണ്ടാക്കുന്ന ഡിസൈൻ കണ്ടിട്ടില്ലേ? എന്റെ ഡിസൈൻ കണ്ടാലേ നമ്മളെ ഡൈനോസറിന്റെ പുറത്തുള്ള മുള്ളില് അതുപോലെ ആയിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കി വന്നതായിരുന്നു. പകുതിയായപ്പോ മൂട് പോയി ഈ പൂവട പൊട്ടാൻ തുടങ്ങിയപ്പോ. അപ്പൊ പിന്നെ ഡിസൈൻ ഒന്നുമില്ല, എങ്ങനെയെങ്കിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മതി എന്നായി. ഞാനാണെങ്കിൽ എല്ലാവർക്കും പള്ള നിറച്ച് കഴിക്കാലോ എന്ന് എഴുതിയിട്ട് കുറെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാം വേവിച്ച് കഴിഞ്ഞ് നമ്മളെ ചൂട് പൂവാട റെഡി ആയിട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ചിലതിന് ഡിസൈൻ ഉണ്ട്, ചിലതിന് ഡിസൈൻ ഇല്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്തായാലും നമ്മുടെ പൂവട അല്ലേ, രസമല്ലേ കഴിക്കാൻ. അപ്പൊ പൂവട ലവേഴ്സ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ കയറിയിട്ട് ബാക്കി വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, സപ്പോർട്ട് ചെയ്യും ഗൈസ്.